Hello, dear friends. Welcome to our new episode in തോമ്പള്ളി കൾച്ചർ ഫ്യൂഷൻ. നമ്മൾ ഇന്ന് കാണുന്നത് ഒരു കത്തലൂഞ്ഞയിലെ ഒരു വിശിഷ്ടമായ ഒരു ആഹാരമാണ്. അതായത് ഇവിടെ ഒരു ഫീസ്റ്റിനോടനുബന്ധിച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിന് പറയുന്ന പേര് കൾസോട്സ്. കൾസോട്സ് കൾസോട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സവോളയുടെ മൃദുലമായ തണ്ട്. സവോള എടുക്കില്ല, അതായത് സവോള മെച്ചുറാകുന്നതിന് മുമ്പ് തന്നെ എടുത്തിട്ട് സവോള കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൽ തണ്ട് ബാർബിക്യൂ ചെയ്യും. ബാർബിക്യൂ ചെയ്തിട്ട് അതൊരു പ്രത്യേകം സാൽസയിൽ മുക്കി കഴിക്കുന്ന ഒരു രീതിയാണത്. അത് ഇവിടെ പല സ്ഥലങ്ങളിലും പല കൂട്ടമായിട്ട് ആൾക്കാരൊക്കെ ഗ്യാങ്ങായിട്ട് ചെയ്ത് സ്ട്രീറ്റിലൊക്കെ നിന്ന് കഴിക്കുന്ന ഒരു രസകരമായൊരു കാഴ്ചയാണത്. ഞാൻ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് കഴിഞ്ഞ ദിവസം ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കഴിക്കുന്നത്. വളരെ രുചിയുള്ള ഒരു സംഭവമാണത്. സാൽസയിൽ മുക്കിയിട്ട് അത് കഴിക്കുന്ന ഒരു സ്റ്റൈലുണ്ടത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഹോപ്പ് യു ലൈക്ക് ഇറ്റ്. ഇഫ് യു ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ഇറ്റ്. ബൈ. Sí, andaban. Yes. Thomas. Yes. Salsa. Salsa. Up. Sí. Stop. No pasa res. Muy bien. Hasta lo ¿Sí? veremos. Bueno. Super, amigos. Super. Very nice taste. This is a onion tree, and we make it baking, and this salsa will keep like this mixing, and you have to eat. It's a different culture. Superb.